ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ വീഡിയോയിൽ വരണ്ട ചുമ മാറാനുള്ള ഒരു ടിപ്പാണ് പറയുന്നത്. കോവിഡ് പോസിറ്റീവായവർക്കും നെഗറ്റീവായവർക്കും ഇനി ഈ ഒരു അസുഖം അല്ലാതെ തന്നെ പലർക്കും ഈ ഒരു ചുമ ഉണ്ടാകാറുണ്ട്. നമ്മുടെ തൊണ്ട കുത്തിയുള്ള ചുമയും കിരികിരിപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് വളരെയധികം അസ്വസ്ഥതയാണ് ഈ ഒരു ചുമ. അപ്പോൾ ഈ ഒരു വിട്ടുമാറാത്ത വരണ്ട ചുമയുള്ളവർക്ക് വളരെ ഫലപ്രദമായിട്ടുള്ളൊരു നാച്ചുറൽ റെമഡിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇത് തയ്യാറാക്കാൻ ആകെ 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അത് നമ്മുടെ വീട്ടിനുള്ളിൽ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു റെമഡി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം എടുത്തിട്ടുള്ളത് ഇഞ്ചി നീരാണ് കേട്ടോ. ഇഞ്ചി ഒരു 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ട് കുത്തിപ്പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്തതാണ്. പിന്നെ ഇതിലോട്ട് അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കുരുമുളകാണ്. കുരുമുളക് ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് റെമഡി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിതാ ഇവിടെ ഇങ്ങനെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു 2 ടീസ്പൂൺ ഇഞ്ചി നീര് ചേർക്കാം. പിന്നെ ഇതിലോട്ട് കുരുമുളക് പൊടി ചേർക്കാം. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണിനടുത്ത് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇത് നല്ല എരിവുള്ള കുരുമുളകാണ്. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് ചേർക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിതിലോട്ട് ഹണിയാണ് ചേർക്കേണ്ടത്. ഹണി ഞാൻ ഇതിലോട്ടൊരു 2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇനി ഇത് 3 നേരമായിട്ട് കഴിച്ചാൽ മതി. രാവിലെയും ഉച്ചയ്ക്കും പിന്നെ രാത്രിയായിട്ട് 3 നേരം കഴിച്ചാൽ മതി. ഭക്ഷണത്തിന് മുമ്പായിട്ട് 1 മണിക്കൂർ മുന്നേ കഴിച്ചാൽ മതി. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു റെമഡിയാണ് കേട്ടോ ഇത് ചെറിയ ചുമയ്ക്കാണെങ്കിൽ ഒരു 3 ദിവസത്തിനുള്ളിലൊക്കെ നല്ല റിസൾട്ട് കിട്ടും. കുറച്ച് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച 2 ആഴ്ചയൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും മുഴുവനായിട്ട് നമുക്കിത് മാറിക്കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക്